ജെർണല്ലേ? നമസ്കാരം ജെർണ. ഞാൻ നിങ്ങളുടെ ഗ്രീസ് കേജറിന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാ ജെർണയെ കുറിച്ച് അറിയുന്നത്. മോടെ കല്യാണം. അത് ശരി. അപ്പൊ ഈ മഞ്ജുവാരുടെ സിനിമ കണ്ടാൽ എന്റെ പേരെന്താണ്? അത് കണ്ടാണ് തൊട്ട് വൈഫ് പറയുന്നത് നമ്മുടെ മോളുടെ കല്യാണത്തിന് ഈ നല്ല പച്ചക്കറി പബ്ലിക്കിലേക്ക് അവയർനെസ് ഞാൻ ആക്ച്വലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫീൽഡിൽ ഒന്നും ആയിരുന്നില്ല. ബൈ ചാൻസിൽ ഞാൻ ഈ ഓർഗാനിക് ഫീൽഡിലേക്ക് വന്നതാണ്. അതായത് പേഴ്സണൽ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ വന്നതാണ്. ഞാനൊരു ഒബീസിറ്റി ഉണ്ടായിരുന്ന ആളാണ്. 85 കിലോ ഉണ്ടായിരുന്നു. അത് ഈ ഓർഗാനിക്കിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് എനിക്ക് അവിടെ നിന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു 6 മാസം കോഴ്സ് ഉണ്ട്. അപ്പൊ ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഫാമിംഗ് പോകുന്നത്. അങ്ങനെ ആദ്യത്തെ ഫാം കാന്തല്ലൂര് അവിടെ ജുഗനാഥ് വരുന്ന വഴി അത് 15 ഏക്കറിലാണ് നമ്മുടെ ഫാം വരുന്നത്. പിന്നെ ഹൊസൂറുണ്ട്. അപ്പൊ ഈ രണ്ട് സ്ഥലത്തിനായിട്ട് ആഴ്ചയിൽ 3 പ്രാവശ്യം നമുക്ക് ഇവിടെ സ്റ്റോക്ക് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ കൊറോണ ടൈമിൽ ഒത്തിരി ആളുകൾ ഇതിനെക്കുറിച്ച് അവെയറായി ചെറിയ ചെറിയ ഗാദറിങ്സിന് ഫാമിലി മീറ്റിംഗ്സിനൊക്കെ നമ്മുടെ പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നുണ്ട്. വരുന്ന ആളുകൾക്ക് നല്ല ഫുഡ് കൊടുക്കണം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം മനുഷ്യൻ എന്ന് പറഞ്ഞുള്ള ഏക ഒരു ജീവി മാത്രമുള്ളൂ. അങ്ങനത്തെ ഭക്ഷണത്തിന് വേറെ ഒരു ജീവി നടക്കില്ല. ഇത് ഇപ്പൊ ഞാൻ ഭക്ഷണം കഴിച്ചു നിങ്ങൾക്ക് തരും. അങ്ങനെയാണ് ബാക്കി എല്ലാവരും ചെയ്യുന്നത്. നമ്മൾ അതിനൊക്കെ ഡിഫറെന്റ് ആയിട്ട് ഏറ്റവും നല്ല ഭക്ഷണം, കാരണം നമ്മൾ കഴിക്കുന്നതാണ് നമ്മുടെ അന്നമായി മാറുന്നത്. ആ അന്നമാണ് മനസ്സായി മാറുന്നത്. മനുഷ്യൻ നിന്ന് അവിടെ നല്ല ഭക്ഷണം കഴിക്കും. ശരി സർ, ചേട്ടാ ഈ പ്രായത്തില് ഇത്തരത്തിലൊരു സംരംഭം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മോളുടെ കല്യാണത്തിന് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വാട്സപ്പ് ചെയ്യാം. ആ ഒരു സമയത്തേക്ക് എന്ത് താങ്ക് യു. താങ്ക് യു സർ. താങ്ക് യു.